ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. അപ്പോൾ ഇന്നത്തെ വീട്ടിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മളുടെ റാമിൻ്റെ ഷോർട്ടേജ് ഇങ്ങനെ പരിഹരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ 4 GB അല്ലെന്നെങ്കിൽ 8 GB ഒക്കെയാണ് റാം യൂസ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്ക് റാം വളരെ പെട്ടെന്ന് തന്നെ ഷോർട്ടേജ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് അങ്ങനെ പരിഹരിക്കാമെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് രണ്ട് തരത്തിൽ പരിഹരിക്കാം. ഒന്ന് ഏതെങ്കിലും റാം ക്ലീനിങ് ആപ്ലിക്കേഷൻസ് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ ഒരു ഗെയിം ബൂസ്റ്ററാണ്. അപ്പോൾ ഈ ഗെയിം ബൂസ്റ്ററിനകത്ത് നമുക്ക് റാം ക്ലീൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ അവൈലബിൾ ആണ്. അതുകൊണ്ട് ഞാനിത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഗൂഗിൾ ക്രോം വഴി ഇൻസ്റ്റാൾ ചെയ്യാം. വളരെ ഫ്രീ ആയിട്ടുള്ള ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഞാൻ ഇവിടെ കാണാൻ സാധിക്കും എൻ്റെ റാം 8 GB ആണ്. ഓൾമോസ്റ്റ് ഒരു 4 GB ആണ് യൂസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതൊന്ന് റൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇവിടെ റൺ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് റാമിൻ്റെ യൂസ് നോക്കാം. യൂസ് നോക്കുമ്പോൾ ഓൾമോസ്റ്റ് നല്ലൊരു വ്യത്യാസമുണ്ട്. ഒരു 1.5 GB നമുക്ക് ഫ്രീ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷന് വേറെയും കുറേ ഫീച്ചേഴ്സ് ഉണ്ട്, നിങ്ങൾ ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യാൻ വളരെ സിമ്പിളാണ്. നേരെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യാം. ക്രോമിനകത്ത് നമ്മൾ pcgameboost.com എന്ന് സെർച്ച് ചെയ്യാം. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവർ വെബ്സൈറ്റ് വരും. ആ വെബ്സൈറ്റിൽ നമുക്ക് തികച്ചും ഫ്രീ ആയിട്ട് തന്നെ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ടാമത് ചെയ്യാൻ സാധിക്കുന്നത് വെർച്വൽ മെമ്മറി ആഡ് ചെയ്യാണ്. വെർച്വൽ മെമ്മറി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റാമിൻ്റെ ഷോർട്ടേജ് ഒരു പരിധി വരെ പരിഹരിക്കാൻ സാധിക്കും. അതിനുവേണ്ടി നമ്മളുടെ വിൻഡോസ് സെറ്റിംഗ്സിൽ പോവാം. സെറ്റിംഗ്സിന് സിസ്റ്റം എന്നൊരു ഓപ്ഷൻ ഉണ്ട്, സെലക്ട് ചെയ്യുക. അതിന് ഏറ്റവും താഴെ എബൌട്ട് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. എബൌട്ടിൽ പോയതിന് ശേഷം നമ്മൾ അഡ്വാൻസ് സെറ്റിംഗ്സ് സെലക്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു ചെറിയ ടാബ് ഓപ്പൺ ആവും. ഈ ടാബിനകത്ത് നമ്മൾക്ക് അഡ്വാൻസ് എന്നീ ടാബിൻ്റെ താഴെയായിട്ട് പെർഫോമൻസ് എന്ന ഓപ്ഷൻ ഉണ്ട്. അതിൻ്റെ സെറ്റിംഗ്സിൽ പോവുക. ഇവിടെ നമുക്ക് വീണ്ടും അഡ്വാൻസ് സെറ്റിംഗ്സ് കാണാൻ സാധിക്കും. അത് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ താഴെയായിട്ട് നമുക്ക് വെർച്വൽ മെമ്മറി കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് വെർച്വൽ മെമ്മറി ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതിന് വേണ്ടി നമ്മൾ ചേഞ്ച് ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ വരെ ഇവിടെ നിന്ന് ടിക്കായിരിക്കും കാണിക്കുന്നത്. അത് മാറ്റി അൺടിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ഏത് ഡ്രൈവിലാണോ വെർച്വൽ മെമ്മറി ആഡ് ചെയ്യേണ്ടത് അത് ചൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഗെയിം അല്ലെങ്കിൽ ഹെവി ആയിട്ടുള്ള ഫയൽസൊക്കെ ഇനിഷ്യൽ ഡ്രൈവ് ആയിരിക്കണം ചൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ D ഡ്രൈവ് ആണ് ചൂസ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഇനിഷ്യൽ സൈസും മാക്സിമം സൈസും ആഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എത്ര സൈസ് വേണമെങ്കിൽ കൊടുക്കാം. 4 GB 8 GB നമുക്ക് കൊടുക്കാം. അപ്പോൾ അത് കാൽക്കുലേറ്റ് ചെയ്താൽ മതി. അപ്പം 1024 ആണ് ഒരു GB. അപ്പോൾ നമുക്ക് 1024 ഇൻറ്റു 4 കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് 4 GB ആഡ് ചെയ്യാം. അപ്പോൾ മാക്സിമം സൈസ് കൊടുക്കുന്നതിൻ്റെ പകുതി ഈ സൈസ് കൊടുക്കുന്നതായിരിക്കും നല്ലത്. എന്നാലേ ഒരു ബാലൻസ് ആയിട്ടുള്ള സൈസ് നമ്മൾ കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാനിവിടെ 4 GB ആണ് ഇനിഷ്യൽ സൈസും അതുപോലെ തന്നെ 8 GB ഫൈനൽ സൈസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസ് കൊടുക്കാം. അപ്പോൾ ഇത് കൊടുത്തതിന് ശേഷം നമ്മൾ സെറ്റ് കൊടുത്ത് ഓക്കെ കൊടുത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഈ സെറ്റിങ്സ് അപ്ലൈ ആവും. അതിനുശേഷം നമ്മൾ റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വെർച്വൽ മെമ്മറി ആഡ് ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ റാം കുറവുള്ളത് നമുക്ക് പരിഹരിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാം. കൂടുതൽ വീഡിയോസിനെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.